ഉണ്ടായിരുന്നത്. ഇന്നോവ സെയിൽ ചെയ്തിട്ടാണ് ഞങ്ങൾ സൈലോ എടുത്തത്. ഒരിക്കൽ സൈലോ ഓടിച്ച് നമ്മൾ അതുമായിട്ട് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സൈലോയെ എടുക്കുകയുള്ളൂ. അങ്ങനത്തെ സംഭവമുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ XUV നോക്കാൻ പോയതാണ്. XUV നോക്കിയിട്ട് അതിൻ്റെ സീറ്റിങ് ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളത് ഡ്രോപ്പ് ചെയ്തത്, ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്തത്. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ അഗെയിൻ സൈലോ തന്നെ എടുത്തത്. അതിവിടെ നമ്മൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ, ആകെ 21,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. 2013. ഇത് എറണാകുളത്തുള്ളൊരു എഞ്ചിനീയറുടെ വണ്ടിയായിരുന്നു. അത് ചേട്ടൻ്റെ കെയർ ഓഫിലാണ്. ചേട്ടന് മറ്റേ ഓൾ കേരള സൈലോ ഓണേഴ്സിൻ്റെ ഒരു ക്ലബ്ബുണ്ട്. അപ്പം അതിനാണ് ചേട്ടന് ഇതിങ്ങനെ അറിഞ്ഞത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഞങ്ങൾ വേറൊരു വെച്ചായിട്ട് പ്ലാൻ ചെയ്തായിരുന്നു. അത് നമ്മളിവിടുന്ന് പോകുന്നതിന് മുന്നേ അവിടെ തന്നെ അടുത്തുള്ള ഒരാളെടുത്തു. അപ്പോൾ അങ്ങനെ